കർണാടകയിൽ ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസിലേക്ക് നേതാക്കളുടെ ഒഴുക്ക്. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരവെയാണ് ഈ കളമാറ്റം. ഏറ്റവും ഒടുവിലായി രണ്ട് മുൻ എം എൽ എമാരാണ് ബി ജെ പി വിട്ട കോൺഗ്രസിലെത്തിയത്. നേതാക്കളെ കോൺഗ്രസ് അധ്യക്ഷൻ ഡി കെ ശിവകുമാർ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു കഴിഞ്ഞു. ഇതുകണ്ട ബി ജെ പി ദുഃഖിതരാണ്. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ചാമരാജ് ജില്ലയിലെ കൊല്ലകൽ എം എൽ എ ആയിരുന്ന നഞ്ചുണ്ടാസ്വാമി, വിജയപുര മുൻ എം എൽ എ മനോഹരൻ ജ്ഞാനപുര എന്നിവരാണ് കോൺഗ്രസിൽ ചേർന്നത്. കൂടാതെ മുൻ മൈസൂർ മേയറായിരുന്ന പുരുഷോത്തമും കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. നേതാക്കളാരും തന്നെ ഉപാധികളില്ലാതെയാണ് കോൺഗ്രസിൽ ചേർന്നതെന്നും ആരും സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ഡി കെ ശിവകുമാർ പറയുന്നു. കൊല്ലേകലിൽ നിന്നുള്ള മുൻ എം എൽ എയും ബി ജെ പി എസ് സി മോർച്ചയുടെ വൈസ് പ്രസിഡന്റുമായ ജി എൻ നഞ്ചുണ്ടാസ്വാമി 1999 കോൺഗ്രസ് വിട്ട ബി ജെ പിയിൽ ചേരുകയായിരുന്നു. വിജയപൂരിലെ മുൻ എം എൽ എ മനോഹർ ഐനാപൂർ ബഞ്ചാര സമുദായത്തിലെ അംഗമാണ്. 42 മണ്ഡലങ്ങളിൽ ഗണ്യമായ സാന്നിധ്യമുള്ള പട്ടികജാതിക്കാരുടെ മൂന്നാമത്തെ വലിയ ഉപവിഭാഗമാണിവർ. അതേസമയം വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ ബി ജെ പിയിൽ ചേർന്നേക്കുമെന്ന് ഡി കെ ശിവകുമാർ അവകാശപ്പെട്ടു. ബി ജെ പിയുടെ മന്ത്രിയും ജെ ഡി എസിന്റെ എം എൽ എയും കോൺഗ്രസിൽ ചേരുമെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ ബി ജെ പി മന്ത്രി കോൺഗ്രസിൽ ചേരുന്നതിൽ കോൺഗ്രസ് നേതാക്കൾ അതൃപ്തിയിലാണ്. ഇദ്ദേഹത്തിന്റെ കളംമാറ്റം കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്നാണ് നേതാക്കൾ പറയുന്നത്. ബി ജെ പി സർക്കാരിൽ മന്ത്രിയായ കെ സി നാരായണ ഗൌഡയാണ് കോൺഗ്രസിൽ ചേരുക. ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നു എന്നാണ് വിവരം. നാരായൺ ഗൌഡ കോൺഗ്രസിൽ ചേരുമെന്ന വിവരം പുറത്തു വന്ന പിന്നാലെ കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ അതൃപ്തി പ്രകടിപ്പിച്ചു. നേരത്തെ ജെ ഡി എസ് നേതാവായിരുന്നു നാരായൺ ഗൌഡ. 2019 കളം മാറി ബി ജെ പിക്കൊപ്പം പോവുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് മാണ്ഡ്യ മണ്ഡലത്തിൽ സീറ്റ് ലഭിക്കില്ലെന്ന് വന്നതോടെയാണ് കോൺഗ്രസിൽ ചേരാൻ ശ്രമിക്കുന്നത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഗൌഡയെ കോൺഗ്രസിലെടുത്താൽ രാജിവെക്കുമെന്ന് ചില പ്രാദേശിക നേതാക്കൾ ഭീഷണി മുഴക്കി. ജില്ലാ കോൺഗ്രസ് അധ്യക്ഷന്റെ ബോർഡുകളിൽ പ്രവർത്തകർ കോഴിമുട്ട എറിയുകയും ചെയ്തു. അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രമാണ് നാരായൺ ഗൌഡ കോൺഗ്രസിൽ ചേരുന്നതെന്ന് പ്രവർത്തകർ ആരോപിച്ചു. അദ്ദേഹം പാർട്ടിയിൽ ചേർന്നാൽ പരസ്യമായി കല്ലെറിയുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. അതേസമയം ജെ ഡി എസ് എം എൽ എ കെ എം ശിവലിംഗ ഗൌഡ കോൺഗ്രസിൽ ചേരുമെന്ന വിവരവുമുണ്ട്. ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ ജെ ഡി എസ് അധ്യക്ഷൻ എച്ച് ഡി കുമാരസ്വാമിയോട് ചോദിച്ചു. കൂടുതൽ ജെ ഡി എസ് നേതാക്കൾ പാർട്ടി വിടാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു കുമാരസ്വാമിയുടെ പ്രതികരണം. കോൺഗ്രസിൽ നിന്നും ജെ ഡി എസിൽ നിന്നും നേതാക്കൾ ബി ജെ പിയിൽ ചേരുമെന്ന് മന്ത്രി ബി സി പാട്ടീലും അവകാശപ്പെട്ടു. കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൂടുതൽ ബി ജെ പി നേതാക്കളെ പാർട്ടിയിൽ എത്തിച്ചിരിക്കുകയാണ് കോൺഗ്രസ് ഇന്ന്. ഒരു മണ്ഡലത്തിൽ മാത്രം 13 ബി ജെ പി നേതാക്കൾ കോൺഗ്രസ് സീറ്റിനായി അപേക്ഷ നൽകിയിട്ടുണ്ടെന്നാണ് കെ പി സി സി അധ്യക്ഷൻ ഡി കെ ശിവകുമാർ ദിവസങ്ങൾക്ക് മുൻപ് അവകാശപ്പെട്ടത്. ഇതിനു പിന്നാലെ കോൺഗ്രസ് നേതൃത്വത്തെ പരിഹസിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കൾ രംഗത്തു വരികയും ചെയ്തിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്കകം സംസ്ഥാനത്തെ ഉന്നതനായ ബി ജെ പി നേതാവിനെ തന്നെ പാർട്ടിയിലെത്തിച്ച് ഞെട്ടിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്.